ഭരിക്കണം. എണ്ണമില്ലാ ചെറുതാരകണങ്ങൾ എത്രയും വന്നെന്നോർക്കണം. ഏറെ ഗ്രഹങ്ങൾ കണ്ണിൽ പെടാത്തത് വേറെയുണ്ട് ധരിക്കണം. വാനിൽ പറത്തിയിടും വിമാനം മേടുത്തോളും അത് കണ്ണകളും തോറും ചെറുതാകും. പിന്നെ ക്രമത്തിൽ കാണാതാകും എന്ന ക്രമത്തിൽ തന്നെ എണ്ണാം. വാനിൽ കാണുന്ന താരകൾ അവയുടെ ദൂരപ്പെരുപ്പം കാരണം കണ്ണിന് വളരെ ചെറുപ്പം. പടുപടുകൂറ്റൻ ഗോളങ്ങൾ ആ ശൂന്യാകാശക്കടലിൽ ഇടതടമില്ലാതങ്ങും ഇങ്ങും നീങ്ങുന്നു. പണ്ടു മുതൽ ഇന്നോളവ് വാനിലാടിയിലൂളം വെച്ച് കൊണ്ടവ തമ്മിലൊളിച്ച് കളിക്കണ കാണുന്നു. ഇനി നാളെയാമത്തോളവ് മക്കളി നിൽക്കൂല. എല്ലാമേവം കറങ്ങിയിടാൻ ഈ ലോകം നിലനിൽക്കൂല. എന്നാലോ അവ ഒന്നും ഒരിക്കലും തമ്മിൽ കൂട്ടിയടിക്കൂല. എന്നും മനോഹരമായ വ്യവസ്ഥയിൽ നിന്നണുവളവും തെറ്റൂല. കാര്യം ശരിക്കുമോർത്താൽ കോരിത്തരിക്കാൻ മാത്രം ഗൗരവമുള്ളൊരു ഭരണവ്യവസ്ഥ. ആരിതി പിന്നിലിരുന്നു സമർത്ഥഗോള ലക്ഷ്യങ്ങളെയൊന്നായി താളം തെറ്റാതവ നന്നായി ഉന്നത നിലയിൽ രൂപപ്പെടുത്തി എന്നു മടക്കി ഭരിക്കണ ശക്തിയതാരെന്നറിഞ്ഞിട്ടില്ല. ഒരു ഉൾക്കൊടി പോലും ചിന്തകരാരും ഈ ദുനിയാവിൽ വന്നില്ല. സകല ചരാചരവും സൃഷ്ടിച്ചുണ്ടാക്കി സംരക്ഷിക്കും ജഗപരിപാലകനാണവനാരും പങ്കില്ല. പക്ഷെ മനുഷ്യ സമൂഹം മാത്രം ലക്ഷണക്കേട് കഴിക്കുന്നു. പാരിൽ പരാജയ പാരമ്പര്യ ചേരി തിരിഞ്ഞു പതിക്കുന്നു. പടച്ചോൻ നൽകിയ സ്വാതന്ത്ര്യം തനു ശിക്ഷ കാരണമാക്കുന്നു. പരമാബദ്ധ പാതയിലൂടെ വെറുതെ കാലം കഴിക്കുന്നു. ഏകനാഥനരുളുന്ന ലോകം സാക്ഷ്യം വഹിക്കുന്ന കേവലമുത്തമ സൽഗുണമുത്ത പാവനമോഹനമായ പ്രശസ്ത മാർഗം തേടിപ്പിടിക്കാതെ ദീർഘ പരിപാടികളോടെ രാപ്പകൽ മനുജനഹങ്കരിക്കുന്നു. വീർപ്പടങ്ങുങ്കര വീർപ്പിളക്കുന്നു. ജീവിതം നൽകിയ നാഥനൊരുത്തൻ തന്നെ ഈ ദുനിയാവിൽ ജീവിക്കാനൊരു പദ്ധതിയും നിർദ്ദേശിച്ചു. ജീവിതകാലം വായുവും വെള്ളവും എല്ലാം പോലെ തന്നെ ആവണം തന്നിരു പദ്ധതിയും നിശാസിച്ചു. മറ്റെല്ലാം ഉപയോഗപ്പെടുത്തി മർത്യമന